ദേശത്തെ പെരുമ പാടാൻ പുലയ രാജവംശ കഥ പറയാൻ പെരുമാട്ടി ഞാനിതാ വന്നിടുന്നേ. പുകൾ കൊണ്ട നാടിത് കോതനാട്, കോതറാണിതൻ വീരനാട്, നീതിയുള്ള നാട് പുലയറാണി തൻ നാട്. മാളോരെല്ലാം വാഴ്ത്തിയ റാണി സ്നേഹമായി നീതിയായി ഭരിച്ചിടവേ, അയൽ നാട്ടിലെല്ലാം പെരുമ കേട്ട് റാണിയെ തേടി ദൂതരെത്തി. അന്തപുരത്തിൽ അഴകായി വാഴും റാണി തൻ പൊന്മകളാതിര, പൂങ്കുല തോൽക്കും മുടിയഴകും യൗവന കാന്തിയാൽ അതിസുന്ദരി. ആറ്റിങ്ങൽ രാജന്റെ കിങ്കരന്മാർ രഹസ്യമായി നാട്ടിൽ നിലയുറച്ചു. കോതറാണി തൻ മാഹാത്മ്യം കണ്ടറിഞ്ഞ് തന്ത്രമായി ഭരണം കൈക്കലാക്കാൻ റാണിപുത്രി തൻ അഴകുടലിൽ ഭ്രമമായി മോഹമായി പുകൾ കൊണ്ട നാടും പെരുമയും. എന്നാട്ടിലേക്ക് ആനയിക്കാൻ രാജൻ മകളെ വേൽക്കാനോലയച്ചു. അവളുടെ ശൃംഗാരമുഖമതിൽ തെളിഞ്ഞു കുടലാർന്ന യൗവന വീരനായകൻ മനസാവരിച്ചവൾ. അവരുടെ പ്രണയം അസുലഭ വാർത്തയായി നാട്ടിൽ രാജശാസന കേട്ടു റാണി വീരോടെ വാശിയായി ധിക്കരിച്ചു. അവളെ വേൾക്കാൻ എന്തു യോഗ്യൻ എൻ മകളീ നാടിൻ ഐശ്വര്യമേ. ധീരയായി വാശിയായി വീരനു രക്ഷയായി പടനയിച്ചു റാണി. ഉൾവഴി താരയിൽ കാടരികെ തളർന്നിരിക്കെ ചതിയായ രാജൻ ഒരു വടവൃക്ഷം റാണി തൻ തേരിൽ മുറിച്ചിടുന്നു. തൻ തോഴരൊത്ത് പിടയുന്ന റാണി മകളെ ഓർത്ത് കലിതീര രാജൻ നിറമാലയിട്ട വീരനെ ഭദ്രകാളിതൻ തിരുനടയിൽ ദേവി പ്രീതിക്കായാനതൻ കാൽ കൊണ്ടു ചവിട്ടിയരച്ചവർ ബലി കൊടുത്തു. പ്രാണനാഥന്റെ പിടയുന്ന ദേഹം അലറിക്കരഞ്ഞവൾ കണ്ണുപൊത്തി. പടകൂട്ടി രാജൻ നാട്ടിലെത്തി കോതറാണി തൻ നാട് കൈക്കലാക്കി. ഏകയായി പിടയും മനസ്സിൽ അമ്മ തൻ വീര്യം കാത്തവൾ കരഞ്ഞു. പുലയ രാജവംശം തീർന്നിരട്ടെ, സവർണരെന്നും വാണിരട്ടെ. പുലയരെങ്കിലും നീതിയും മാനവും കാത്തിടേണം, എൻ നീതി